കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവരും വന്നിട്ടില്ലല്ലോ അല്ലെ? അപ്പൊ നമ്മളിന്ന് ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഞാൻ ആരും തുടരുന്നത് കാണാത്തത് കൊണ്ട് ഒരു 4 വരി അധികം ചൊല്ലി. ഞാൻ അപ്പൊ കന്യ ആവുന്ന കാണാത്തോണ്ടാ ചൊല്ലിയത് കേട്ടാ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമ്മളിന്ന് ഉപദേശാമൃതം 3ാമത്തെ ഉപദേശത്തിലേക്ക് കടക്കാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമ്മള് 1ഉം 2ഉം ഉപദേശം നമ്മൾ പഠിച്ചു എല്ലാവരും അല്ലെ? 1ാമത്തെ ഉപദേശത്തിൽ എന്താണ് ശുഭഗോസ്വാമി പറഞ്ഞത്? ഗുരുവിന്റെ 1ാമത്തെ ഉപദേശത്തിൽ എന്താ പറഞ്ഞത്? വേഗം വേഗം പറ, ക്ലാസ് സമയം പോകും. നമ്മള് വാക്ക്, വേഗം, മനസ്സ്, ക്രോധം, സംസാരം, ഉദരം, ഉപസ്ഥം ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ലോകം മുഴുവൻ ശിഷ്യപ്പെടാൻ അർഹതയുണ്ട്. ശിഷ്യപ്പെടുത്താനായിട്ട് അർഹതയുണ്ട് അല്ലെ? വേറൊരാളും കൂടി പറഞ്ഞേ, എന്താ പറഞ്ഞ 1ാമത്തെ ഉപദേശത്തില്? വേറൊരാളും കൂടി പറയാം. വാക്ക്, മനസ്സ്, ക്രോധം, നാവ്, ഉദരം, ഉൽപാദനേന്ദ്രിയങ്ങൾ ഇവയുടെ ത്വരകളെ നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തി ലോകം മുഴുവൻ ശിക്ഷപ്പെടാൻ അധികാരമുണ്ട്. അതായത് ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭൂമിയെ മുഴുവനും ശിഷ്യപ്പെടുത്താനുള്ള. വേറൊരാളും കൂടി പറഞ്ഞ, ഒരാൾ വേഗം പറഞ്ഞേ, വേറൊരാളും കൂടി പറഞ്ഞേ. മാതാജിന് നെറ്റ് പ്രോബ്ലം ഉണ്ട്. വേറെ നെറ്റ് പ്രശ്നം ഇല്ലാത്ത ഒരാൾ പറയാവോ? വാക്ക്, മനസ്സ്, ക്രോധം, ജുഹ, ഉപസ്ഥം മുതലായവ നിയന്ത്രിക്കാൻ പറ്റുന്ന ഉദരം കൂടി ഉണ്ട്. ഉദരം 6 എണ്ണല്ലേ? ഉണ്ട്. ഉദരം, ഉപസ്ഥം, വാക്ക്, ഉദരം, ഈ ലോകം കീഴടക്കാൻ സാധിക്കും. നന്നായിട്ട് പറയുന്നവരെ ഒരാളും കൂടി പറഞ്ഞ നന്നായിട്ട്. ഇത് എല്ലാവരും കൊണ്ട് പറയിപ്പിക്കുന്നറിയാം, അല്ലാത്തൊരു കേട്ട് പഠിക്കാൻ വേണ്ടിട്ടാ. കേട്ട് നമ്മൾ പഠിക്കും. ഒരാളും കൂടി പറഞ്ഞേ. സംസാരം, മനസ്സ്, ക്രോധം, നാവ്, വയറ്, ഉപസ്ഥം ഈ ത്വരകളെ നിയന്ത്രിക്കാൻ, ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരാള് ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താൻ സാധിക്കും. യോഗ്യനാണ്. ഹരേ കൃഷ്ണ. ഇനി ആരാ പറയാ? നന്നായിട്ട് ഒന്നും കൂടി പറയണത് ആരാണ്? ഞാൻ പറയട്ടെ.
അതാണ് ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ട് പറ. അതിന് സൗണ്ട് പ്രോബ്ലം ഉണ്ട്. വീഡിയോ ഓഫ് ചെയ്തിട്ടില്ല. ഹരേ വാക്കിന്റെ ത്വര, പറഞ്ഞു വീഡിയോ ഓഫ് ചെയ്തിട്ട്. വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, വയറിന്റെ ത്വര, കോപത്തിന്റെ ത്വര, ജനേന്ദ്രിയത്തിന്റെ ത്വര, കോപത്തിന്റെ ത്വര, ഇതെല്ലാതും ആരാണോ നിയന്ത്രിക്കുന്നത് അവന് ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനുള്ള കഴിവുണ്ടായിരിക്കും. ഈ ക്ലാസ്സിൽ 75 പേര് ഞാൻ അടക്കല്ലേ. നിങ്ങളിതൊക്കെ കേട്ടതല്ലേ? ഇതെല്ലാവർക്കും അറിയാവുന്ന മനസ്സിലായി. ഇതിപ്പോ പറയാൻ ഇത്ര പേടിയൊന്നും എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഒരാൾ കൂടി പറഞ്ഞേ. മാതാജി ഞാൻ പറയാം. മനസ്സിന്റെ സംസാരത്തിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ജിഹ്വയുടെ ത്വര, ജനേന്ദ്രിയത്തിന്റെ ത്വര. ഈ 6 ത്വരങ്ങളെ നിയന്ത്രിക്കാൻ ശക്തിയുള്ള ആൾ ഭൂമിയിലെ ഏത് ശക്തിയെയും കീഴ്പ്പെടുത്താൻ സാധിക്കും. ഈ ശക്തിയെ നിയന്ത്രിക്കല, ഈ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് എന്താണ് ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനായിട്ട് ഗുരുവിന്റെ പറയണത്. അപ്പൊ ഗുരുവിന്റെ യോഗ്യതയെ ശിക്ഷപ്പെടുത്താനായിട്ട് ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനായിട്ട് അതായത് ഗുരുവിന് വേണ്ട യോഗ്യത. അതാണ് നമ്മൾ 1 കണ്ടത്. അതായത് എന്ത് പറഞ്ഞ വാചോവേഗം, മനസാക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം, ഏതാൻ വേഗാൻ ഹരേ കൃഷ്ണ. ആരൊച്ചുണ്ടാക്കുന്ന അവിടെ. അപ്പൊ ഇതാണ് പറഞ്ഞ വാക്ക്, മനസ്സ്, പിന്നെ ഏതാണ് വാചോവേഗം, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഈ 6 കാര്യങ്ങളുടെ ത്വരയെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി ധീരനാണ്. ആ വ്യക്തിക്ക് ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താനുള്ള അർഹതയുണ്ട്, യോഗ്യതയുണ്ടെന്നാണ് 1ാമത്തെ ഉപദേശം നമ്മൾ കണ്ടത്. ഇനി 2ാമത്തെ ഉപദേശം പറഞ്ഞതേപോലെ തന്നെ വേഗം മാറി മാറി പറയാ. അമിതമായ സംസാരം, അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ ആസക്തി, ലൗകിക താല്പര്യമുള്ള ആളുകളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ നശിപ്പിക്കുന്നത്. അമിതമായ ഭക്ഷണം, അനാവശ്യമായ സംസാരം, ഒരു മിനിറ്റ്. അല്ലാത്തവരും മ്യൂട്ട്, ക്ലാസ്സിൽ ഇരിക്കുന്നവര് ശ്രദ്ധിച്ച് ശരിക്കും അല്ലാത്തവരും മ്യൂട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. അമിതാഹാരം, അമിതാധ്വാനം, അനാവശ്യമായ സംസാരം, തീവ്രമായ ആഗ്രഹങ്ങൾ, യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, ലൗകികമായ ജവനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, അത് ഇവയെല്ലാം ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. വ്യക്തിയെ നശിപ്പിക്കുന്നതാണ്. വേറൊരാളും കൂടി പറഞ്ഞേ. അത്യാഹാരം, കഠിനാധ്വാനം, നിയമങ്ങൾ പാലിക്കാതിരിക്കുക, ലൗകിക ജനങ്ങളുമായ കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ, ഇവ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ്. അമിതമായ മ്യൂട്ടായി പോയി. ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ പ്രഭു. ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി അല്ലെങ്കിൽ അവയെ ഒഴിവാക്കാതിരിക്കുക, തീവ്രമായ ആഗ്രഹങ്ങൾ, ലൗകികമായി ജീവിക്കുന്ന ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഈ 6 കാര്യങ്ങളിൽ മാറി നിന്ന് കൃഷ്ണഭക്തിയെ കൂടുതൽ പ്രാപിക്കുന്നവർക്ക് ജീവിക്കാനുള്ള നല്ല കാര്യങ്ങളിലോട്ട് പോകാൻ പറ്റും. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ്. കൃഷ്ണഭക്തി നശിപ്പിച്ച് കളയുന്ന അത്യാഹാര പ്രയാസശ്ച പ്രജൽപ നയമാഗ്രഹ ജനസംഘശ്ച ലൗലശ്ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ തന്നെ പറയണം നമ്മളത്. കാരണം അടുത്തത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അടുത്ത ശ്ലോകം പഠിക്കുന്നത്, ഉപദേശം പഠിക്കുന്നത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് തന്നെ നമ്മൾ പറയണം. എന്താണ്? അമിതമായിട്ടുള്ള ഭക്ഷണം, അനാവശ്യമായ സംസാരം, നിയമങ്ങളിൽ അതിയായ ആസക്തി, ലൗകിക കൂട്ടുകെട്ട്,
തീവ്രമായ ആഗ്രഹങ്ങൾ തീവ്രമായ ആഗ്രഹങ്ങൾ ഈ 6 ഇത് കാര്യങ്ങളും കൃഷ്ണഭക്തിയെ നശിപ്പിക്കുന്നു. അത് അങ്ങനെ തന്നെ നമ്മ പറയണം. കാരണം അടുത്ത ഉപദേശം ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇനി. അപ്പൊ അതുകൊണ്ട് നശിപ്പിക്കുന്നത് വേറെ, പ്രോത്സാഹിപ്പിക്കുന്നത് വേറെ. അപ്പൊ അതുകൊണ്ട് തന്നെ പറയണം. ശബ്ദം പോയല്ലോ. ഹരേ കൃഷ്ണ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ശബ്ദം ഇല്ല മാതാജി. ശബ്ദം കുറവാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഞാൻ പറയാം. കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന 6 കാരണങ്ങൾ: അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഇവയെല്ലാമാണ് ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ഒരാളും കൂടി പറഞ്ഞേ. അമിത ആഹാരം, അധിക അധ്വാനം, ജനങ്ങളുടെ കൂട്ടുകെട്ട്, അമിത ആഗ്രഹങ്ങൾ, ഇവയെല്ലാം സിഗ്നൽ ക്യോं गया? ഹരേ കൃഷ്ണ. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ, അതല്ലെങ്കിൽ എങ്ങനെയുള്ളവർക്കാണ് ശിഷ്യന്മാരെ സ്വീകരിക്കാനായിട്ട് അർഹതയുള്ളത് നമ്മൾ കണ്ടു. എന്താണ് ശ്ലോകം കണ്ടത്? വാചോവേഗം, മനഃക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം, ഏതാൻ വേഗാൻ യാ വിഷഹേദ തീരഹ സർവാമപി. അതായത് വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ ട്ടാ. മാതാജി എത്ര മ്യൂട്ട് ചെയ്താലും ഓട്ടോമാറ്റിക് അതങ്ങ് അൺമ്യൂട്ട് ആകുന്നുണ്ട്. അവരത് ശ്രദ്ധിക്കാതെ ഒരു രക്ഷയില്ല. മാതാജി മ്യൂട്ടോള് കൊടുക്കും. മാതാജി അങ്ങ് മ്യൂട്ടോള് കൊടുക്കും, അതേ പറ്റത്തുള്ളൂ. ഞാൻ മ്യൂട്ടോള് എടുത്താൽ പിന്നെ മിണ്ടാൻ പറ്റില്ല. 5 പേരെ ഞാൻ ശ്രദ്ധിച്ചോളൂ എല്ലാവരും ട്ടാ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 6 കാര്യങ്ങള്, വാക്ക്, വാചോവേഗം, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഈ 6 കാര്യങ്ങളുടെ ത്വരയെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി ധീരനാണ്. അയാൾക്ക് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താൻ സാധിക്കും. അതാണ് ഒന്നാമത്തെ ഉപദേശം. രണ്ടാമത്തെ ഉപദേശം ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. അത്യാഹാര പ്രയാസശ്ച പ്രജൽപ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. ഏതൊക്കെയാണ്? അത്യാഹാരം, പിന്നെന്താണ്? അമിതമായ ആഹാരം, അമിതമായ അധ്വാനം, അമിതമായ യമനിയമങ്ങൾ, അമിതമായ സംസാരം, യമനിയമങ്ങളെ പാലിക്കാതിരിക്കുക, ലൗകിക ജനങ്ങളുമായി കൂട്ടുകെട്ട്, അമിതമായ ആഗ്രഹങ്ങൾ നമ്മെ ഭക്തിയെ നശിപ്പിക്കും. ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഈ 6 കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. നാളെ മുതല് ഓരോരുത്തരെ പേരെടുത്ത് ചോദിക്കുക പറയാനായിട്ട്. അപ്പൊ ഓരോ ദിവസം എടുക്കുന്നത് ചോദിക്കും. പ്ലസ് അത് ഇന്ന് 1, 2, 3 ഉപദേശം നാളേക്ക് വരും, ചോദിക്കും. അപ്പൊ എല്ലാവരും നോക്കി വെച്ചോളാം. ബുക്കിൽ നോക്കി പറയണ്ട, അറിയണത് പറയാ. കേട്ടല്ലോ? അങ്ങനെ കേട്ടോ. അപ്പൊ നാളെ തൊട്ട് എല്ലാവരും പറയണ്ട. അപ്പൊ ഓരോരുത്തരെ പേര് വിളിക്കുക, അപ്പൊ അവര് പറയാ. കേട്ടോ? കുഴപ്പമില്ലല്ലോ? അപ്പൊ അങ്ങനെ നോക്കാലോ. അധികം പഠിക്കാനില്ലല്ലോ, മനസ്സിലാവുന്നല്ലോ എല്ലാവർക്കും? മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അയ്യോ എനിക്ക് അറിയില്ല മാതാജി, ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. അപ്പൊ നമ്മൾ കാരണം ഇത് കേൾക്കുന്നവരും പഠിക്കും, പറയുന്നവരും എല്ലാവർക്കും മനസ്സിലായിട്ട് പോകും. അപ്പൊ നമ്മൾ തന്നെ പഠിച്ചു പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ടാ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളിന്ന് 3-ാമത്തെ ഉപദേശത്തിലേക്ക് പോകാണ്. ഞാൻ തിരിയുന്നുണ്ടോ? ഉച്ചയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അപ്പൊ 3-ാമത്തെ ഉപദേശം എന്താണ്? ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സതോ വൃത്തേ ഷഡ്ഭിർ ഭക്തിർ പ്രസിദ്ധ്യതി. ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാത് സതോ വൃത്തേ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഉത്സാഹാത് നിശ്ചയാത് ധൈര്യാത് തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാത് സതോ വൃത്തേ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. 2 പേര് ആരെങ്കിലും ചൊല്ലി, ഒരാള് ചൊല്ലി ഒന്ന്. ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലാം. ഉത്സാഹനിശ്ചയധൈര്യാത് തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാത് സതോ വൃത്തേ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി.
ഹരേ കൃഷ്ണ. മിനി മാതാജി ചൊല്ലിക്കോളൂ. ഉത്സാഹ നിശ്ചയാത് ധൈര്യാത് തത്തത് കർമ്മ ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമ്മള് എന്താ പറയുന്നത്, ഇവിടെ അടുത്തത് ഭക്തിയെ പ്രോത്സാഹപ്പെടുത്തുന്ന അല്ലെ, ഭക്തി ഉണ്ടാക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഏതൊക്കെയാണ്? ഉത്സാഹം എന്ന് വെച്ചാല് ഉത്സാഹം കൊണ്ട്. ഉത്സാഹം എന്ന് വെച്ചാൽ എന്താണ്? ഉത്സാഹം തന്നെ, നമ്മുടെ ഉത്സാഹം. നിശ്ചയം എന്ന് വെച്ചാല് വിശ്വാസം. രണ്ടാമത്തെ നിശ്ചയാത്ത് എന്ന് പറഞ്ഞാല് വിശ്വാസം. ധൈര്യം എന്ന് വെച്ചാൽ ക്ഷമയാണ് പറയുന്നത്. ഉത്സാഹം, നിശ്ചയം, ധൈര്യം എന്ന് പറഞ്ഞാൽ ക്ഷമ. ഉത്സാഹം എന്ന് വെച്ചാല് ഉത്സാഹം തന്നെ. നിശ്ചയം എന്ന് പറഞ്ഞാല് വിശ്വാസം. അപ്പൊ ഉത്സാഹ നിശ്ചയ ധൈര്യ 3 കാര്യങ്ങൾ പറഞ്ഞു ഫസ്റ്റത്തെ ലൈനില്. ഉത്സാഹം കൊണ്ട്, വിശ്വാസം കൊണ്ട്, ക്ഷമ കൊണ്ട്. 3 കാര്യങ്ങള്. ഉത്സാഹം വേണം നമുക്ക്, പിന്നെ എന്ത് വേണം? വിശ്വാസം വേണം, ക്ഷമ വേണം. ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ്. ഫസ്റ്റത്തെ നമുക്ക് ഉത്സാഹം ഉണ്ടായിരിക്കണം, അത് ചെയ്യാനായിട്ട് നമുക്ക് ഉത്സാഹം ഉണ്ടായിരിക്കണം. രണ്ടാമത്തത് നമുക്ക് എന്ത് വേണം? വിശ്വാസം ഉണ്ടാവണം. മൂന്നാമത്തത് ധൈര്യം എന്ന് വെച്ചാൽ ക്ഷമ ഉണ്ടാകണം. ഉത്സാഹം, നിശ്ചയം, ധൈര്യം. ഉത്സാഹം, രണ്ടാമത്തെ നിശ്ചയം എന്ന് വെച്ചാൽ വിശ്വാസം, മൂന്നാമത്തത് ധൈര്യം, ക്ഷമ. തത്തത് കർമ്മ പ്രവർത്തന എന്ന് വെച്ചാല് ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചെയ്യാം. ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങളാണ് തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയുന്നത്. അതായത് ഭക്തിയുടെ സേവനത്തിന് നമ്മൾ അനുകൂലമായിട്ടുള്ള, ഫേവർ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഭഗവാന് അനുകൂലമായിട്ടുള്ള രീതിയിൽ കർമ്മങ്ങൾ ചെയ്യാം. ഭക്തിരസാമൃത്തിൽ പറയാം, അനുകൂലേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ നമ്മൾ പറയുന്നത് അല്ലെ. അനുകൂലമായിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക ഭക്തിയില്. പിന്നെ അടുത്തത് എന്താണ്? സംഘത്യാഗ സതോവൃത്തേ. സംഘത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കുക. ഇങ്ങനത്തെ സംഘം അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കുക, അതാണ് സംഘത്യാഗം എന്ന് പറയുന്നത്. സംഘത്യാഗം. ഇതിന് മുന്നത്തിൽ നമ്മൾ എന്താ കണ്ടത്? അഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക. അതായത് ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മളെ ഭക്തിയെ നശിപ്പിക്കുമെന്ന് പറഞ്ഞു അല്ലെ. രണ്ടാമത്തേല് ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മൾ നശിപ്പിക്കുന്നു പറഞ്ഞു. ഇവിടെ പറയുന്നത് എന്താണ്? അഭക്തന്മാരുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക, ഉപേക്ഷിക്കുക. സെയിം തന്നെ, അഭക്തന്മാരുമായിട്ടുള്ള സംസർഗം ഉപേക്ഷിക്കുക. സംഘത്യാഗ സതോവൃത്തി എന്ന് വെച്ചാല് പൂർവ്വ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട്, പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഭക്തിയെ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. നമ്മളെ ഭക്തി ഫലവത്തായിട്ട് മാറും എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? ഉത്സാഹം, നിശ്ചയം, ധൈര്യം, തത്തത് കർമ്മ പ്രവർത്തനാത്, സംഘത്യാഗം, സതോവൃത്തെ. 6 കാര്യങ്ങൾ പറയണം. ഒന്നാമത്തെ ഉത്സാഹം, നമ്മുടെ ഉത്സാഹം ഉണ്ടാവണം, നമുക്കതില് ഉത്സാഹം വരണം. രണ്ടാമത്തത് നിശ്ചയം എന്ന് വെച്ചാൽ എന്താണ്? വിശ്വാസം. നിശ്ചയം എന്ന് പറഞ്ഞാൽ വിശ്വാസം ഉണ്ടാവണം. ധൈര്യം എന്ന് വെച്ചാൽ എന്താണ് നമ്മൾ പറയുന്നത്? ക്ഷമ ഉണ്ടാവണം. പിന്നെ അടുത്തത് തത്തത് കർമ്മ പ്രവർത്തന എന്ന് വെച്ചാൽ എന്താണ്? നമ്മള് ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതായത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ. സംഘത്യാഗം എന്ന് പറയുന്നത് എന്താണ്? അഭക്തന്മാരുമായിട്ടുള്ള സംസർഗം നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് സംഘം ത്യജിക്കുക. ഇങ്ങനത്തെ സംഘം ത്യജിക്കണം. അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കുക. സതോവൃത്തെ എന്ന് വെച്ചാല് പൂർവ്വ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടർന്നുകൊണ്ട്, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഇത് നമ്മളെ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി, നമ്മുടെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭക്തിയെ ഫലവത്താക്കുന്ന 6 കാര്യങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ്? ഉത്സാഹം, നിശ്ചയം, ധൈര്യം. ഉത്സാഹം, നിശ്ചയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസം, ധൈര്യം എന്ന് വെച്ചാൽ ക്ഷമ. തത്തത് കർമ്മ പ്രവർത്തന, പിന്നെ ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ടും. സംഘത്യാഗം എന്ന് വെച്ചാല് അഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കിക്കൊണ്ട്, ത്യജിച്ചുകൊണ്ടും. സതോവൃത്തെ എന്ന് വെച്ചാല് ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുകൊണ്ടും. ഇതൊക്കെ നമ്മളെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് എന്നാണ് 3ാമത്തെ ഉപദേശത്തില് ആര് പറയുന്നത്? രൂപസ്വാമി പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി. ഒരാള് പറഞ്ഞത് എന്താണ് പറഞ്ഞത് എന്നുള്ളത്? ഉത്സാഹം കൊണ്ടും വിശ്വാസം കൊണ്ടും ക്ഷമ കൊണ്ടും
ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ സേവനങ്ങൾ ചെയ്തുകൊണ്ടും നിരീശ്വരവാദികളെ ഉപേക്ഷിച്ചുകൊണ്ടും പൂർവാചരന്മാരുടെ കാലടികൾ പിന്തുടർന്നുകൊണ്ടും നമ്മൾ ഭക്തിയോട് കൂടുതൽ ഭക്തിയിൽ അലിയുക. ഈ 6 കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്, നമ്മളെ ഭക്തി ഫലവത്താക്കി തരുന്നതാണ് ഈ 6 കാര്യങ്ങൾ. ഒരാൾക്കും കൂടി പറയാവോ? ഉത്സാഹം, വിശ്വാസം, ക്ഷമ. ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടും അഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉപേക്ഷിച്ചുകൊണ്ടും പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുകൊണ്ടും ചെയ്യുന്നവർക്ക് ഭഗവത് സേവനം ഫലവത്തായിത്തീരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അപ്പൊ ഉത്സാഹാത് നിശ്ചയാത് ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സതോ വൃത്തെ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഉത്സാഹം, നിശ്ചയം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം. ധൈര്യം എന്ന് പറഞ്ഞാൽ ക്ഷമ. തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറഞ്ഞാല് ഭക്തിക്ക് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. സംഘത്യാഗം എന്ന് പറഞ്ഞാല് അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കുക. സതോ വൃത്തി എന്ന് വെച്ചാൽ ആചാര്യന്മാരുടെ കാലടികള് പിന്തുടരുക. ഇത് 6 കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ ഭക്തി നമ്മളെ ഫലവത്താക്കി കൊണ്ടുവരുന്നതാണ് ഈ 6 കാര്യങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? അത് ഇനി അടുത്തതില് നാളെ ഞാൻ ചോദിക്കും, അപ്പൊ എല്ലാവരും നിങ്ങൾക്ക് മനസ്സിലായത് പറയണം കേട്ടോ. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് പ്രാവർത്തികമാക്കുന്നതിന് സഹായിക്കുന്ന 6 തത്വങ്ങളുണ്ട്. ഉത്സാഹിയായിരിക്കുക, വിശ്വാസത്തോടെ പ്രയത്നിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശ്രവണം, കീർത്തനം, സ്മരണം, കേൾക്കുക, കീർത്തിക്കുക, കൃഷ്ണനെ സ്മരിക്കുക. അതായത് നവവിധ ഭക്തി, അതായത് സ്മരിക്കുക എന്ന് പറഞ്ഞ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക, ഭക്തന്മാരല്ലാത്ത ജനങ്ങളുമായി സഹവാസം ഉപേക്ഷിക്കുക, പൂർവ്വ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക, വിശുദ്ധമായ ഭക്തിയുടെ സേവനത്തിന് ഭഗവത് സേവനത്തിന് പൂർണ്ണമായ വിജയം ഉറപ്പുവരുത്തുന്ന 6 സംഗതികളാണ് ഇവ. ഇപ്പൊ നമ്മൾ പറഞ്ഞത് തന്നെ ഈ 6 കാര്യങ്ങളാണ് ഭക്തിയുടെ സേവനത്തിന് വിജയം ഉറപ്പുവരുത്തുന്ന 6 കാര്യങ്ങളാണ് നമ്മളിപ്പോ ഈ പറഞ്ഞത്. ഭാവാർത്ഥം: വൈകാരിക അഭ്യൂഹങ്ങളുടെയോ ഭാവനാപരമായ ആനന്ദത്തിന്റെയോ കാര്യമല്ല ഭക്തി സേവനം. ഭക്തി സേവനം അതിന്റെ സാരാംശ പ്രവർത്തനമാണ്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരു വൈകാരികമായിട്ടുള്ള ഭാവനയോ അല്ലെങ്കിൽ സാങ്കല്പികമായിട്ടുള്ള ആനന്ദോന്മാദമോ അല്ല എന്ന് പറയുന്നത്. അല്ലത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് സാങ്കല്പികവുമല്ല, അതേപോലെ തന്നെ സാങ്കല്പിക ആനന്ദമല്ല, വൈകാരികമായിട്ടുള്ള ഒരു ഭാവനയല്ല. അതെന്താണത്? പ്രാക്ടിക്കൽ ആയിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഇത് ആര് പറഞ്ഞിരിക്കുന്നതാണ്? രൂപഗോസ്വാമി തന്റെ ഭക്തിരസാമൃത സിന്ധുവിലെ ഭക്തി സേവനത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്തെന്നാ പറഞ്ഞിരിക്കുന്നത്? 11ാമത്തെ ശ്ലോകം: അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. അന്യാഭിലാഷിത ശൂന്യം, വേറൊരു അഭിലാഷങ്ങളും ഇല്ലാതെ, ജ്ഞാനകർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. നമ്മൾ എന്ത് ചെയ്യണം? ആ ചെയ്യുന്ന കാര്യങ്ങള് കൃഷ്ണന് അനുകൂലമായിട്ട് നമ്മൾ ചെയ്യുക. അതാണ് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്ന് പറയുന്നത്. അതായത് വേറെ ഒന്നിനോട് നമുക്ക് എന്തില്ല, ഭക്തി ഇല്ല. നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത്? ഭഗവാൻ അനുകൂലമായിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അതാണ് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്നാണ് ആര് പറയുന്നത്? രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധു 1:11 പറയുന്നത് അങ്ങനെയാണ്. ഉത്തമ ഭക്തി പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുടെ സേവനമാണ്. ഈ ഭക്തി സേവനം ഫലോദ്ദേശമില്ലാത്തതും മറ്റെല്ലാ സ്വാർത്ഥ താല്പര്യം ഇല്ലാതാക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാ സ്വാർത്ഥ താല്പര്യങ്ങളും ഇല്ലാതാക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. നമ്മൾ ഫലം ആഗ്രഹിക്കുന്നില്ല, നമ്മുടേതായിട്ടുള്ള യാതൊരു സ്വാർത്ഥ താല്പര്യവും എന്തിലില്ല? ഈ ഭക്തിയുടെ സേവനത്തിലില്ല. ഭക്തിയുടെ സേവനത്തില്ല. സ്വാർത്ഥമായ താല്പര്യങ്ങളില്ല, ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭക്തി പരിശീലനമാണ്
പരിശീലനം എന്നാൽ അതിൽ പ്രവർത്തനമുണ്ടെന്ന് അർത്ഥം. കപടയോഗികളെ പോലെ അലസമായി ധ്യാനത്തിലിരിക്കുന്നതല്ല അത്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തരം പരിശീലനമാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ പരിശീലനം എന്ന് പറയുമ്പോൾ അതിൽ എന്തുണ്ടാവും? എന്തെങ്കിലും ഒരു പ്രവർത്തനം അതിലുണ്ടെന്ന് വരുന്നു. അല്ലാതെ നമ്മൾ വെറുതെ ഒന്നും ചെയ്യാതെ ഒരു അലസമായിട്ട് ഒരു ഇടത്ത് ഇരുന്ന് ധ്യാനിക്കുന്നതിനല്ല നമ്മൾ എന്ത് പറയണത്? ഭക്തി എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള പരിശീലനമാണ്. പരിശീലനം എന്ന് പറയുമ്പോൾ അതിൽ എന്തുകൂടി വരും? ഒരു പ്രവൃത്തി കൂടി നമുക്കതില് വരുന്നുണ്ട്. ഇനി 9 വിധം നവവിധ ഭഗവത് സേവനങ്ങൾ നമുക്കറിയാം. നവവിധ ഭക്തി ഏതൊക്കെയാണ്? അർച്ചനം, വന്ദനം, ദാസ്യം, വിഷ്ണുസ്മരണം, പാദസേവനം, ആത്മനിവേദനം. ശ്രവണത്തുമെന്ന് തുടങ്ങണം. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, ആത്മനിവേദനം. സൈക്യം കൂടി ഉണ്ട് കേട്ടോ. സൈക്യം, ആത്മനിവേദനം 9 കേട്ടോ. സൈക്യം കൂടി ഉണ്ട് ഇടയില്. അപ്പൊ നവവിധ ഭക്തി എങ്ങനെ പറഞ്ഞത്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സൈക്യം, ആത്മനിവേദനം. അതാണ് പറയുന്നത് അല്ലെ? അത് പറയുന്ന ശ്ലോകമാണ് ശരിക്കും അതല്ലേ? എന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സൈക്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? പരമപുരുഷനായ ഭഗവാന്റെ നാമവും ദിവ്യാപദാനങ്ങളും കേൾക്കുക. ഫസ്റ്റത്തെ ശ്രവണം, അത് കേൾക്കണം. ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങളെ കുറിച്ച് കേൾക്കുന്നതാണ് ഒന്നാമത്തത്. ഭഗവാന്റെ അവദാനങ്ങളെ കീർത്തിക്കുന്നതാണ് രണ്ടാമത്തത്. സ്മരണം, മൂന്നാമത്തത് ഭഗവാനെ സ്മരിക്കുക. ഈ 3 കാര്യങ്ങളും നമ്മൾ ഡെയിലി നാമം ജപിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ശ്രവണം, കീർത്തനം, നമ്മള് കീർത്തിക്കുന്ന ഭഗവാനെ ശ്രവിക്കുന്നുണ്ട്, കീർത്തിക്കുന്നുണ്ട്, സ്മരിക്കുന്നുണ്ട്. നാമം ചൊല്ലുമ്പോൾ ഭഗവാൻ ഓർത്ത് ഭഗവാന്റെ നാമം ചൊല്ലുന്നു, ഒപ്പം കേൾക്കുകയും ചെയ്യുന്നു. അപ്പൊ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ 4-മത്തെ പറയുന്നത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കുക. അർച്ചനം, ഭഗവാനെ അർച്ചന ചെയ്യുക, പൂജിക്കുക. വന്ദനം ചെയ്യുക, നമസ്കരിക്കുക. ദാസ്യം, ഭഗവാനെ ദാസ്യം അനുഷ്ഠിക്കുക. സൈക്യം, മൈത്രിയിൽ ഏർപ്പെടുക, സാഖ്യത്തിലിരിക്കുക, കൂട്ടുകായിട്ടിരിക്കുന്നത്. ആത്മനിവേദനം, ഭഗവാനെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക ഭഗവാന്. അതാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. ഈ 9 എണ്ണാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ച് സത്യം പഠിക്കാൻ ശ്രമിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം അന്വേഷിക്കുകയും അദ്ദേഹത്തിന് നിങ്ങൾക്ക് അറിവ് നൽകാൻ ചെയ്ത അദ്ദേഹത്തിന് നിങ്ങൾക്ക് അറിവ് നൽകാനായിട്ട് സാധിക്കും. അതായത് നമ്മള് ഭഗവത്ഗീത 4-ാമത്തെ 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ് അല്ലെ? നമ്മൾ ആ ജ്ഞാനം നേടാനുള്ള ആദ്യ പടിയാണ് എന്ത്? ശ്രവണം എന്ന് പറയുന്നത്. ആ ശ്രവണം നമുക്ക് എവിടെ നിന്നായിരിക്കണം നേടേണ്ടത്? ആധികാരിക ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ ആ ഒരു ശ്രവണം, നമ്മൾ ആ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടതിന് 4-ാം 34-ാമത്തെ അധ്യായത്തിൽ പറയുന്ന ശ്ലോകത്തിന്റെ മീനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. എന്താ? ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അദ്ദേഹത്തോട് വിനയപൂർവ്വം സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അദ്ദേഹത്തെ സേവിക്കണം. ആ ഗുരു എങ്ങനെയായിരിക്കും? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ സത്യത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് കഴിവുള്ളവനായിരിക്കും ആ ഗുരു എന്ന് നമ്മള് 34-ാമത്തെ ശ്ലോകം ഭഗവത്ഗീതയിൽ 4-ാം അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. മുണ്ടോപനിഷത്തിൽ ഇങ്ങനെ പറയുന്നു. എന്താ പ്രസ്താവിച്ചിരിക്കുന്നത്? തത് വിജ്ഞാനാർത്ഥം ഗച്ഛതേ, തത് വിജ്ഞാനാർത്ഥം സ ഗുരും ഏവാഭി ഗച്ഛേത്. ആ ദിവ്യമായ അതീന്ദ്രിയ ശാസ്ത്രം മനസ്സിലാക്കുവാൻ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കണം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? തത് വിജ്ഞാനാർത്ഥം സ ഗുരും ഏവാദി ഗച്ഛേത്. അതായത് ആ ദിവ്യമായ അതീന്ദ്രിയ ശാസ്ത്രം, ഭഗവാനെ കുറിച്ചുള്ള ഒരു ശാസ്ത്രം മനസ്സിലാക്കണം. നമ്മൾ എന്ത് വേണം? യഥാർത്ഥത്തിലുള്ള ഒരു ആത്മീയ ഗുരുവിനെ നമ്മൾ സമീപിക്കേണ്ടതാണ്. കാരണം ആ സത്യം, പരമമായ സത്യത്തെ കുറിച്ച് അറിഞ്ഞ വ്യക്തിക്ക് മാത്രമാണ് അത് യഥാർത്ഥത്തിൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കി തരാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കേണ്ടതും ആവശ്യമാണ്. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങുന്നതിനുള്ള സന്ദർഭം ഉത്സാഹപൂർവ്വം ഏവരും സ്വീകരിക്കേണ്ടതാണ്. ഇനി എന്താ പറയുന്ന അടുത്തതിൽ പറയുന്നത്? ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങുന്നതിനുള്ള സന്ദർഭം ഉത്സാഹപൂർവ്വം
നമ്മള് ഏവരും സ്വീകരിക്കേണ്ടതാണ്. ഉത്സാഹമില്ലാതെ വിജയിക്കുവാൻ സാധ്യമല്ല. കൃഷ്ണനിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒന്നും തന്നെ പ്രപഞ്ചത്തിലില്ല എന്ന് ഭഗവത്ഗീത 9:4 പറയുന്നു. അപ്പൊ ഉത്സാഹത്തോടെ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങുന്നതിനുള്ള സന്ദർഭം നമ്മളെല്ലാവരും സ്വീകരിക്കണം. കാരണം നമ്മൾ എവിടെ നിന്ന് വന്നവരാണ്? മടങ്ങുന്നതിനുള്ള സന്ദർഭം എന്നാ പറയുന്നത് അല്ലെ. നമ്മൾ എവിടെ നിന്ന് വന്നതാണ് ശരിക്കും? ഭഗവാന്റെ അംശം. തിരിച്ച് ഭഗവാന്റെ അടുത്തുനിന്ന് വന്നതാണ് നമ്മള്. അതുകൊണ്ട് തിരിച്ച് നമ്മൾ എവിടേക്ക് പോകണം? അവിടേക്ക് തന്നെ പോകണം. അതുകൊണ്ടാണ് മടങ്ങുന്നതിനുള്ള സന്ദർഭം എന്ന് പറയുന്നത്. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങുന്നതിനുള്ള സന്ദർഭം ഉത്സാഹപൂർവ്വം ഏവരും സ്വീകരിക്കേണ്ടതാണ്. ഉത്സാഹമില്ലാതെ വിജയിക്കുവാൻ സാധ്യമല്ല. ഉത്സാഹം ഇല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? വിജയിക്കാനായിട്ട് സാധിക്കില്ല. നമ്മള് പരിശ്രമിക്കുമ്പോഴാണ്, ഉത്സാഹത്തോടെ പരിശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടുന്നത്. അതുകൊണ്ട് നമ്മളെ ഉത്സാഹം ഇല്ലെങ്കിൽ നമുക്ക് എന്താണ്? വിജയിക്കാനായിട്ട് സാധിക്കില്ല. അത് നമ്മളെ എന്താണ് ശ്രീരാമസ്വാമിയുടെ കൂടെ ആരാണുള്ളത്? ആ പേര് ഞാൻ മറന്നല്ലോ. ചെറിയ അല്ല, ലക്ഷ്മണനല്ല, അതായത് വാനരന്മാരുടെ അംഗദനാണോ മാതാജി? അംഗദനാണോ? അംഗദനാണെന്ന് ചോദിക്കാൻ സുഗ്രീവനോ? സുഗ്രീവനല്ല, അത് ചെറുതാണ്. അപ്പൊ അതുകൊണ്ട് ഒട്ടും ഒന്നും ചെയ്യാനായിട്ട് കൊടുക്കൂല. പക്ഷെ എന്നും വന്നിട്ട് എന്ത് ചോദിക്കും? ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിക്കും. അത്ര ഉത്സാഹമാണ് ചെയ്യാനായിട്ട്. പക്ഷെ ചെറിയതായത് കൊണ്ട് അത് ചെയ്യാനായിട്ടൊന്നും കൊടുക്കില്ല. അങ്ങനെ സന്ദേശം കൊടുക്കണമായിരുന്നു. ഇവിടുന്ന് എന്താണ് ലങ്കയിൽ പോയിട്ട് അവിടെ സന്ദേശം കൊടുക്കണമായിരുന്നു. അപ്പൊ എല്ലാവർക്കും പോവാനായിട്ട് ബുദ്ധിമുട്ട്, പാട്. അംഗദനല്ലേ? അംഗദനാണ് മാതാജി. പേര് ഞാൻ മറന്നു, അതാ ഞാൻ പറഞ്ഞത്. എന്നിട്ട് എന്താണ്? ഉത്സാഹാണ്, ചെയ്യാനുള്ള ഒരു ആഗ്രഹം. അപ്പൊ ശരി അംഗദനാ. അപ്പൊ അങ്ങനെ അത് കേട്ടിട്ടുണ്ടാവില്ല കഥ എല്ലാവരും. അപ്പൊ രാമായണത്തിലുണ്ടത്. അതെ, നമ്മളായ ഒരു ഉത്സാഹമാണ് നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കും. നമുക്കത് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവണം. എങ്കിലാണ് നമുക്ക് അതിനുള്ള അവസരങ്ങൾ വരുന്നത്. എന്നാലേ നമുക്കതിൽ വിജയിക്കാനും നമുക്ക് സാധിക്കുള്ളൂ. കൃഷ്ണനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിലില്ലെന്ന് ഭഗവത്ഗീതയില് പറയുന്നു. എന്താണ് പറയുന്നത് ഭഗവത്ഗീത? മായാ തതമിതം സർവം ജഗദവ്യക്ത മൂർത്തിന മത്സാനി സർവഭൂതാനി നാചാഹം തേഷു അവസ്ഥിത എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അതിന്റെ അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നു. എല്ലാ ജീവജാലങ്ങളും എന്നിലുണ്ട്, പക്ഷെ ഞാൻ അവയിലില്ല. എല്ലാതും എന്നിലുണ്ട്, പക്ഷെ ഞാൻ അവയിലില്ല എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഒരു യഥാർത്ഥ ഭക്തൻ അറിയാം, ഒരു വസ്തുവും കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രമല്ല എന്നും തന്മൂലം എല്ലാം കൃഷ്ണ സേവനത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഒരു യഥാർത്ഥത്തിലുള്ള ഭക്തന് ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന് എന്തറിയാൻ സാധിക്കും? ഒരു വസ്തുവും ഈ കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രമായിട്ടില്ല. എല്ലാതും ഭഗവാന്റെ സേവനത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. എല്ലാതും ഒരു പൂ വിരിയുന്നതും എല്ലാതും എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന് സേവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാവുന്നത് അല്ലെ. നമ്മളൊരു പൂ പൊട്ടിച്ചത് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. കാരണം എന്താണ്? ആ പൂവിന് തന്നെത്താനെ പോയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഇരിക്കാൻ സാധിക്കില്ല. പക്ഷെ ആ പൂവിന്റെ ആഗ്രഹം എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് വിരിയുന്നതാണ് ആ പൂവ്. അപ്പൊ അത് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ ആ പൂവിന്റെ ജീവിതം എന്തായി മാറി? ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് ഭഗവത് സാക്ഷാത്കാരം കിട്ടുന്നല്ലോ. ആ പൂവിന് സാക്ഷാത്കാരം നേടി. നമ്മളെ ദാമോദര മാസത്തിന്റെ കഥകൾ പറയുമ്പോൾ ആചാര്യന്മാര് പറയുന്നുണ്ട്, ദാമോദര കഥയില് ഭഗവാന് യശോദാമ്മ പാല് വെച്ച് തിളപ്പിക്കുന്നുണ്ടല്ലോ. ആ പാല് തിളപ്പിച്ചിട്ട് പക്ഷെ ഭഗവാൻ വന്നിട്ട് എന്താണ്? അമ്മയുടെ പാല് കുടിക്കുമ്പോ ആ പാല് തിളയ്ക്കുമ്പോ ആ പാലിന്റെ ആഗ്രഹം എന്തായിരുന്നു? അത് ഭഗവാന് വേണ്ടിയാണ് ആ പാല് തിളയ്ക്കുന്നത്, ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ പാല് തിളച്ച് പോകുന്നുണ്ട്. അപ്പോ ആചാര്യന്മാര് പറയണത് ആ പാല് ആത്മഹത്യ ചെയ്തു എന്നാ പറയണത്. കാരണം ഭഗവാന് വേണ്ടിയിട്ടാണ് ആ പാല്. അപ്പൊ ഭഗവാൻ അത് കുടിക്കാതെ അമ്മയുടെ പാല് കുടിച്ചപ്പോ ആ പാലിന്റെ ആഗ്രഹം നടക്കണില്ലല്ലോ. അപ്പൊ ആ വിഷമത്തിൽ പാല് ആത്മഹത്യ ചെയ്തു. അവരെ ഭാവനയാണത്. അതായത് പാല് തിളച്ചു പോയിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ എല്ലാ വസ്തുക്കളും ആരുടെ സേവനത്തിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട്. ഒരേ ഒരു ലക്ഷ്യമുള്ള എല്ലാവർക്കും ഭഗവാന് സേവനം ചെയ്യാന്ന് മാത്രമാണ് എല്ലാവരുടെ ആഗ്രഹങ്ങളും വരുന്നത്. കൃഷ്ണാവബോധത്തോടു കൂടി ബുദ്ധിപൂർവ്വം നടത്തുന്ന പ്രയത്നത്തെ ഉത്സാഹം എന്ന് പറയുന്നു. എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തക്കവണ്ണം മാർഗങ്ങൾ ശരിപ്പെടുത്താൻ ഭക്തന്മാർക്കറിയാം. പ്രവർത്തനങ്ങൾ ക്ഷമയോടെ നിർവഹിക്കണം. കൃഷ്ണാവബോധത്തിൽ ഒരാൾ അക്ഷമനാകരുത്. ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിലും കൃഷ്ണനിലും സമർപ്പണ ബുദ്ധിയോടുകൂടി അവ ചെയ്തു തീർക്കണം. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ബുദ്ധിപൂർവ്വം നടത്തുന്ന പ്രയത്നത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
ഉത്സാഹം എന്ന് പറയുന്നത്. ആ എല്ലാ ഭഗവത് പ്രസേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തത്തക്കവണ്ണം മാർഗങ്ങൾ ശരിപ്പെടുത്താനായിട്ട് ഭക്തന്മാർക്കറിയാം. നമ്മള് പറയുന്നല്ലേ, നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിന് നമ്മൾ അതിനനുസരിച്ചായിട്ട് നമ്മൾ മാറ്റണം. ഭക്തിയുടെ സേവനം നമ്മൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? ഒരു ഭക്തൻ എപ്പോഴും എന്താ ചെയ്യുന്നത്? ആ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ആരായിട്ട് കണക്ട് ചെയ്യും? ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് ചെയ്യാനായിട്ട് നോക്കും. ആ ഭക്തി സേവനത്തിന്റെ പ്രയോജനം കിട്ടത്തക്ക രീതിയിലാണ് എല്ലാം അറേഞ്ച് ചെയ്യണത്. അങ്ങനെ സേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തക്ക വേണം മാർഗങ്ങൾ ശരിപ്പെടുത്താൻ ആ ഭക്തന്മാർക്ക് അറിയാം. പ്രവർത്തനങ്ങൾ ക്ഷമയോടെ നിർവഹിക്കണം. കൃഷ്ണാവബോധത്തിൽ ഒരാൾ അക്ഷമനാകരുത്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? ക്ഷമയോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിലും കൃഷ്ണനിലും സമർപ്പണ ബുദ്ധിയോട് കൂടി അവ ചെയ്തു തീർക്കണം. അപ്പൊ ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിലും ഭഗവാനിലും കൃഷ്ണനിലും സമർപ്പണ ബുദ്ധിയോട് കൂടി നമ്മൾ എന്ത് ചെയ്യണം? ആ പ്രവർത്തനങ്ങൾ നമ്മൾക്ക് തന്നിരിക്കുന്ന നിർദ്ദേശങ്ങള് നമ്മൾ ചെയ്തു തീർക്കേണ്ടതാണ്. ഒരിക്കലും നമ്മൾ എന്ത് പാടില്ല? അക്ഷമനാവാനായിട്ട് പാടില്ല. മനസ്സിലാകുന്നുണ്ടോ പറയുന്നത്? ഹരേ ആ കൃഷ്ണ. ഭാഗം ഒന്നുകൂടെ പറഞ്ഞേ മാതാജി. അക്ഷമയുടെ അതൊന്നുകൂടെ പറഞ്ഞേ മാതാജി. പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? ക്ഷമയോട് കൂടി ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എന്ത് കൃഷ്ണാവബോധത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് എന്തുണ്ടാവണം? ക്ഷമയുണ്ടാവണം. നമ്മൾ പറയുന്നുണ്ടല്ലേ, നമ്മൾ നാമം ജപിച്ചു വരുമ്പോൾ നമുക്ക് ക്ഷമ വന്നു തുടങ്ങി നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പലരും പറയുന്നില്ലേ നമുക്ക് ക്ഷമ വന്നു തുടങ്ങിന്ന്. അപ്പൊ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് അത് പറയാം. നാമജപത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു എന്താണ് പറയാ, ഒരു ബൈ പ്രൊഡക്റ്റ് ആണ് നമുക്ക് ക്ഷമയൊക്കെ കിട്ടുന്നത്. ക്ഷമ, ദേഷ്യം കുറയുന്നൊക്കെ നമ്മൾ പറയുന്നില്ല. അപ്പൊ ഈ പ്രവർത്തനങ്ങള് ക്ഷമയോട് കൂടി ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ക്ഷമയോട് കൂടി നമ്മൾ നിർവഹിക്കണം. കൃഷ്ണാവബോധത്തിൽ നമുക്ക് എന്ത് പാടില്ല? അക്ഷമ പാടില്ല. ക്ഷമയോടെ ആയിരിക്കണം. അക്ഷമ നമുക്ക് ഉണ്ടാവാനായിട്ട് പാടില്ല. അപ്പൊ ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിലും കൃഷ്ണനും സമർപ്പണ ബുദ്ധിയോട് കൂടി നമ്മൾ അത് ചെയ്യണം. അപ്പൊ ഒരു ഗുരു നമുക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിലും ഗുരുവിലും സമർപ്പണ ബുദ്ധിയോട് കൂടി സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അത് ചെയ്തു തീർക്കേണ്ടത്. നമ്മൾ ഒരിക്കലും എന്ത് പാടില്ല? അക്ഷമനാകാനായിട്ട് പാടില്ല. ക്ഷമയോട് കൂടിയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇപ്പൊ നമ്മളൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ നമ്മളെ ക്ലാസ് തന്നെ നമ്മൾ എടുക്കുക. നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? നമ്മളെ ക്ലാസ്സിൽ ഇപ്പൊ ഒരു 100 പേരുണ്ടെന്ന് വിചാരിക്കും. അപ്പൊ നമ്മള് കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യാണ്. നമ്മളിപ്പോ കുറച്ചും കൂടി ഒരു ഉയർന്ന ലെവലിൽ എത്തി. ഇപ്പൊ നമ്മൾ ലെവൽ 3 എത്തിയല്ലോ. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഉയർന്ന ലെവലിൽ എത്തി. അപ്പൊ നമ്മളിപ്പോ ഇപ്പൊ ഞാൻ ക്ലാസ്സിൽ കയറുന്നില്ല. അപ്പൊ ഞാൻ അതിനെന്തെങ്കിലും കാരണം പറയാം. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കുകയാണ്? നമ്മൾ അവരെ വേണ്ട, അവർക്ക് ക്ലാസ്സിൽ കയറാൻ അവർക്ക് താല്പര്യമില്ല, നമ്മൾ അവരെ വിട്ട് കളയണം. പക്ഷെ നമുക്ക് അവിടെ നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തുണ്ടാവണം? ക്ഷമയുണ്ടാവണം. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് സാധിക്കണമെന്നില്ല. ഇപ്പൊ നമ്മൾ പറയുമ്പോഴേക്കും ഒരാൾ ക്ലാസ്സിൽ കയറണമെന്നില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇതിന്റെ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അവിടെ നമുക്ക് എന്താ ആവശ്യമാണ്? ശരിക്കും ക്ഷമ ആവശ്യമാണ് അല്ലെ? അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ അവർ ചെയ്യില്ല അവിടെ. കാരണം എന്താണ്? നമ്മളത് വളരെ ക്ഷമയോടെ നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കണം എന്ന് വെച്ചാല് അവർക്ക് കൃഷ്ണാവബോധത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അത് ഭഗവാൻ നമ്മളെ ഏൽപ്പിച്ച ഒരു ദൗത്യമായിരിക്കും. അല്ലെങ്കിൽ നമ്മളെ ഗുരു, നമ്മളെ ഉള്ളിൽ ഇരിക്കുന്ന ചൈത്യഗുരു, ഭഗവാൻ ചൈത്യഗുരുവായിട്ട് നമ്മൾ എല്ലാവരുടെ ഉള്ളിലുണ്ട്. എല്ലാവർക്കും ഒരു ഗുരു ഉണ്ട്, ഭഗവാൻ ഉണ്ട് ചൈത്യഗുരുവായിട്ട്. ആ ഗുരു നമുക്ക് തന്നിരിക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവരാന്നുള്ളത്. അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞു, അവര് മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർ കേറുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? അവരെ വിട്ട് കളഞ്ഞു. അപ്പൊ നമ്മൾ അവിടെ എന്തായി? ശരിക്കും നമ്മൾ ആ ഗുരു പറഞ്ഞ ഉത്തരവാദിത്തത്തിൽ നമ്മൾ ഫെയിലായി. ശരിക്കും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് ആദ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ പറയുന്നത് കുറച്ച് എത്തിയിട്ട് വിട്ടുപോകുന്നവരെ കുറിച്ചാണ് കേട്ടോ. ഇപ്പൊ നമ്മളിപ്പോ 18 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്ന് ചിലപ്പോ ഒരു തരത്തിലും അവർക്ക് അങ്ങനത്തെ ഒരു 2 വകുപ്പ് ഉണ്ടാവുമല്ലോ നമ്മൾ പറയുന്നത്. അതായത് ഫുള്ള് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന അങ്ങനെയുള്ളവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അല്ലാത്തൊരു വിഭാഗത്തിന്റെ നമുക്ക് മനസ്സിലാക്കാവുന്നത് ഉള്ളവരാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അവരോട് കൃഷ്ണാവബോധത്തെ കുറിച്ചും നാമജപത്തിന്റെ ഗുണങ്ങളെ കുറിച്ചും ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുത്ത് അവരെല്ലാം നമ്മൾ ക്ഷമയോടെ എന്നിട്ട് അവരെ വിളിക്കും, അവരോട് കയറാനായിട്ട് പറയും. അവർക്ക് പറ്റാവുന്ന രീതിയിൽ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കും. അങ്ങനെ നമ്മൾ ക്ഷമയോടെ ഇരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? അതിന്റെ റിസൾട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ ആദ്യം തന്നെ നമ്മളത് പ്രതീക്ഷിക്കരുത്. അങ്ങനെയാണ് കൃഷ്ണാവബോധത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. എന്തൊരു കാര്യം അങ്ങനെ തന്നെ ആയിരിക്കണം. ക്ഷമ നമുക്ക് ഉണ്ടാവണം. ക്ഷമയോടെ ആയിരിക്കണം നമ്മൾ. പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക, ഇപ്പൊ ഒരു ലീഡർക്ക് വേണ്ട ഒരു ക്വാളിറ്റി നമ്മൾ പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് പറയുന്നതാണ് ക്ഷമ അല്ലെ? നമ്മൾ പറയും. കാരണം മറ്റുള്ളവർ പറയുന്നത് നമുക്ക് സഹിക്കാനും ക്ഷമിക്കാനും നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അവരെല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ.
അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. പ്രവർത്തനങ്ങൾ നമ്മൾ എങ്ങനെയായിരിക്കണം? ക്ഷമയോടെ നമ്മൾ ചെയ്യണം. നമ്മൾ ഫസ്റ്റ് തന്നെ അതിൽ എന്ത് ചിന്തിക്കാൻ പാടില്ല, നമ്മൾ വിചാരിക്കുന്ന പോലത്തെ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ക്ഷമയോടെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ ചെയ്ത് വരുമ്പോ ക്രമത്തിൽ നമുക്ക് അവിടെ എന്ത് വരും? നമുക്ക് അവിടെ റിസൾട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പൊ മനസ്സിലായോ? ക്ഷമ, അതിന്റെ കൂടെ വേറൊരു സംഭവം കൂടി വേണം, കോൺഫിഡന്റ്, ആത്മവിശ്വാസം. അതും നമുക്ക് ഉണ്ടാവണം. ആത്മവിശ്വാസമുള്ളവനായിരിക്കണം. അവശ്യം രക്ഷിബേ കൃഷ്ണ എന്ന് പറയുന്നതിൽ അവശ്യം രക്ഷിബേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണൻ തീർച്ചയായും എന്നെ രക്ഷിക്കുകയും ഭക്തിപൂർവ്വ സേവനം വിജയകരമായി നിർവഹിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമുക്ക് ആരിൽ വിശ്വാസം ഉണ്ടാവണം? ഭഗവാനില്. സമയം നോക്കണുണ്ട് ആരെങ്കിലും? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, സമയമുണ്ട്. 8:09 ആയതേ ഉള്ളൂ. ഓക്കെ. അപ്പൊ എന്താ പറഞ്ഞത് ഇവിടെ? നമ്മള് വിശ്വാസം ഉണ്ടാവണം, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവും. നമുക്ക് അങ്ങനത്തെ ഒരു പ്രതികൂലമായിട്ടുള്ള ഒരു സാഹചര്യം വരുമ്പോ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യം വേണ്ട സമയത്ത്, അവശ്യം രക്ഷിബേ കൃഷ്ണ എന്ന് പറയുന്നത് അല്ലെ, എപ്പോഴാണോ നമുക്ക് ഭഗവാന്റെ സഹായം ആവശ്യമുള്ള ആ സമയത്ത് നിശ്ചയമായിട്ടും ഭഗവാൻ നമ്മളെ സഹായിക്കും എന്നുള്ളൊരു വിശ്വാസം ആർക്കുണ്ടാവണം? നമുക്ക് ഉണ്ടാവണം. അതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. കൃഷ്ണൻ തന്നെ നിശ്ചയമായും രക്ഷിക്കുമെന്ന്, ഭക്തിപൂർവ്വ സേവനം വിജയകരമായി നിർവഹിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുമെന്ന് വിശ്വാസം ഉണ്ടാവണം. അപ്പൊ നമ്മ ഭക്തിപൂർവ്വം സേവനം ചെയ്യാം. നമ്മളൊരു സേവനം ചെയ്യുമ്പോഴും നമുക്ക് അവിടെ ആരുടെ അനുഗ്രഹം ഉണ്ടാവണം? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. കാരണം സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രം ഡിപ്പെൻഡ് ചെയ്യണമല്ല, അതിൽ പിന്നെയും കുറെ കണക്ഷൻ വരുന്നുണ്ടാവും, അല്ലെങ്കിൽ കുറെ പേരെയും കൂടി ഡിപ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അവിടെ നമുക്ക് ആരുടെ അനുഗ്രഹം ഉണ്ടാവണം? ഭഗവാന്റെയും കൂടി അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്, നല്ല രീതിയിൽ നിർവഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ആ ഒരു വിശ്വാസം, നമുക്ക് അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടാവും, നമ്മളെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം അതുണ്ടാകുക. അതാണ് നമ്മൾ ഇവിടെ പറയുന്ന വിശ്വാസം. നേരത്തെ പറഞ്ഞതുപോലെ ആരും ആലസ്യം വെച്ച് പുലർത്തരുത്. കർമ്മപ്രവർത്തനത്തിൽ ഉത്സാഹിയായിരിക്കുക. അപ്പൊ തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറഞ്ഞാൽ എന്താണ്? തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറഞ്ഞാല് ഇതാണ് പറയുന്നത്, നമ്മളതൊന്നും ആലസ്യം വെച്ച് പുലർത്തരുത്. വിഹിത പ്രവർത്തനത്തിൽ ഉത്സാഹിയായി തന്നെ ഇരിക്കണം. വിഹിത കർമ്മങ്ങളെ വീഴ്ച വരുത്തി കഴിഞ്ഞാല് എന്താണ് സംഭവിക്കുന്നത്? വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ഭക്തി സേവനത്തെ നശിപ്പിക്കും. അപ്പൊ തത്തത് കർമ്മ പ്രവർത്തന അതെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ? തത്തത് കർമ്മ പ്രവർത്തന എന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനത്തിന് അനുഗുണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. അതാണ് തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറഞ്ഞാൽ അർത്ഥാക്കുന്നത് ആലസ്യം വെച്ച് പുലർത്താതെ ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കുക. അതിനാണ് നമ്മൾ എന്ന് പറയുന്നത് തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറയുന്നത്. ഇനി അടുത്തത് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ 4 അടിസ്ഥാന നിയന്ത്രണ തത്വങ്ങളുണ്ട്. പ്രധാന നിയമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഇത് അല്ലെ. ഏതൊക്കെയാണ്? അവിഹിതമായിട്ടുള്ള ലൈംഗിക മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം, ഇത് പാടെ ഉപേക്ഷിക്കണം. ഈ തത്വങ്ങൾ പാലിക്കുന്നതിൽ ഭക്തൻ ഉത്സാഹിയായിരിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള യമനിയമങ്ങൾ പാലിക്കുന്നതിൽ നമ്മൾ എങ്ങനെയായിരിക്കണം? ഉത്സാഹിയായിരിക്കണം. നമ്മള് യമനിയമങ്ങൾ പാലിക്കുന്നതിൽ ഉത്സാഹിയായിരിക്കുക. പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ ജപമാലയിൽ 16 മാല നാമം ജപിക്കുക എന്നത് യമനിയമങ്ങളിൽ വരുന്നതാണ്. എന്ത്? ഇതും നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ളതാണ്. ഇത് ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. 16 റൗണ്ട് നാമം ജപിക്കുക, യമനിയമങ്ങൾ പാലിക്കുക എന്നുള്ളത്. ഈ നിയന്ത്രണ പ്രവർത്തനങ്ങൾ വിശ്വസ്തയോടെ ഉത്സാഹത്തോടെ നിർവഹിക്കണം. ഇതിനെ തത്തത് കർമ്മ പ്രവർത്തന അതെന്ന് പറയാം. അപ്പൊ തത്തത് കർമ്മ പ്രവർത്തനം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കുക. അതിൽ ഏതൊക്കെ വരുന്നത്? 16 റൗണ്ട് നാമം ജപിക്കുക, 4 യമനിയമങ്ങൾ പാലിക്കുക. ഈ നിയന്ത്രണങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? വിശ്വാസത്തോടെ ഉത്സാഹത്തോടെ നിർവഹിക്കുക. അതിന് നമുക്ക് എന്ത് പറയാം? തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ, ക്ലിയർ ആയോ? ഭക്തി സേവനത്തിൽ വിജയിക്കണമെങ്കിൽ ഒരാൾ അഭികാമ്യമല്ലാത്ത ആളുകളുടെ സഹവാസം ഉപേക്ഷിക്കണം. അടുത്ത് എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തിൽ ഭക്തിയിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? അഭികാമ്യമല്ലാത്ത ആളുകളുടെ സഹവാസം ഉപേക്ഷിക്കണം. അതായത് ഭൗതികമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട് അത് പാടില്ല എന്നാണ് പറയുന്നത്. കർമ്മികൾ, ജ്ഞാനികൾ, യോഗികൾ, അഭക്തന്മാർ ഇവയിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഇതിൽ ആരൊക്കെ പെടും? കർമ്മികൾ വരും, ജ്ഞാനികൾ വരും, യോഗികൾ വരും, അഭക്തന്മാര് വരും. ഇവരെല്ലാവരും ഏതിൽ വരും? ഇത്തരത്തിലുള്ള
രീതിയിൽ വരും. അതുകൊണ്ട് ഈ 4 പേരൊക്കെ ആയിട്ടുള്ള കണക്ഷൻസ് നമ്മൾ കുറയ്ക്കണം, ഒഴിവാക്കണം. കൽമഷമില്ലാത്ത ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ ജീവിക്കുകയും 6 ഗോസ്വാമിമാർ നിശ്ചയിച്ചിട്ടുള്ള യമനിയമങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. പിന്നെന്താ പറയുന്നത്? കൽമഷമില്ലാത്ത ഭക്തന്മാര്, ആ ഭക്തന്മാരുടെ സമ്പർക്കത്തിലായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. ഒപ്പം തന്നെ 6 ഗോസ്വാമിമാര് പറഞ്ഞിട്ടുള്ള ആ നിയമങ്ങൾ അനുഷ്ഠിക്കേണ്ടതും അത്യാവശ്യമാണ്. ഭക്തന്മാരെല്ലാം നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്? ഭക്തന്മാരെല്ലാം പ്രഭാതത്തിൽ 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായ മംഗളാരതിയിൽ പങ്കെടുത്ത് ഭഗവത് പാരായണം കീർത്തനം മുതലായവ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണം. ഭഗവത് പാരായണം ഹരേ കൃഷ്ണ, അത് എവിടെയാ കണ്ടോ? അത് ഏത് പേജിലാന്ന്? 38ാമത്തെ പേജിലാ മാതാജി. അല്ല, 39. 39 എവിടെയാ മാതാജി? 5th ലൈൻ. ഫസ്റ്റത്തെ പാരഗ്രാഫിലോ രണ്ടാമത്തെ പാരഗ്രാഫിലോ? പാരഗ്രാഫിൽ 5ാമത്തെ വരി. ഓക്കെ, 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായ. ഓക്കെ, കണ്ടു. ശരി മാതാജി, താങ്ക് യു മാതാജി. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടവരെല്ലാം പ്രഭാതത്തിൽ 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായ മംഗളാരതിയിൽ പങ്കെടുത്ത് ഭാഗവത പാരായണം, കീർത്തനം മുതലായ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണമെന്ന് നമ്മുടെ നിർദ്ദേശം. അപ്പൊ നമ്മള് ഭക്തിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നതോറും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ദിനചര്യയിൽ നമ്മൾ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ നമ്മള് 1ാമത്തെ ലെവലിൽ പറയുന്ന കാര്യങ്ങളല്ല 2ാമത്തേൽ പറയണത്, അല്ലെ? 2ാമത്തേൽ പറയുന്ന കാര്യങ്ങളെല്ലാം 3ാമത്തേൽ പറഞ്ഞു. ഓരോ ലെവൽ മാറുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഇവിടെ എന്താ പറയണത്? ഭക്തന്മാര് ഭക്തിയിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നവർ എത്ര മണിക്ക് എഴുന്നേൽക്കണം? 4 മണിക്ക് എഴുന്നേൽക്കണം. എന്നിട്ട് മംഗളാരതിയിൽ പങ്കെടുക്കണം. ഇതിൽ ആരൊക്കെ മംഗളാരതിയിൽ കയറാറുണ്ട് നമ്മളെ ക്ലാസ്സില്? മംഗളാരതി നടക്കണ്ടെന്ന് അറിയാവോ? അറിയാം. ആരൊക്കെ 1-2 ദിവസം കയറി മാതാജി. 2 പ്രാവശ്യം. ഇപ്പൊ നമ്മള് ലെവൽ 4 ലെവൽ 3 ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമുക്കിവിടെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളിൽ പറയുന്ന ഒരു പോയിന്റ് ആണ്. അതെന്താണ്? മംഗളാരതി അറ്റൻഡ് ചെയ്യണം. ഇപ്പൊ ഇന്ത്യക്ക് പുറത്തുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവിടെ സമയം വ്യത്യാസമാകുമ്പോ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ലേ മംഗളാരതി അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നവര്. ഇപ്പൊ അസുഖങ്ങളുള്ളവര്, മരുന്ന് കഴിക്കുന്നവര്, എണീക്കാൻ ബുദ്ധിമുട്ടുള്ളവര് ഇത് കേൾക്കണ്ട, ശ്രദ്ധിക്കണ്ട. അല്ലാത്തവര് എന്ത് ചെയ്യാൻ ശ്രമിക്കണം? ഇനി എഴുന്നേൽക്കുന്ന ലിങ്ക് ഞാൻ ഇന്ന് തന്നെ ഇട്ടരാ, കേറിയാൽ മതി എല്ലാവരും. ലിങ്ക് ഗ്രൂപ്പിൽ പോസ്റ്റ്. ശ്രീലത മാതാജി എനിക്കറിയാം, മാതാജി രാവിലെ ജപത്തിൽ കയറുന്നതാണ്. ഹരേ കൃഷ്ണ. അതെ, നാമജപം ഉണ്ട്. നമ്മള് രാവിലെ 3 മണി തൊട്ട് നാമജപം ഉണ്ട് 4:30 വരെ. അത് കഴിഞ്ഞിട്ട് 4:30ക്ക് നമുക്ക് മംഗളാരതി ഉണ്ട് അമ്പലത്തിലെ. മംഗളാരതിക്ക് നമുക്ക് സർവീസ് ഉണ്ട് അവിടെ. ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് അവിടെ കീർത്തനം ചൊല്ലാനും നാമാപരാധം വായിക്കാനും സർവീസ് ഉണ്ട്. അത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് കൂടാതെ പിന്നെ ഭാഗവതം ക്ലാസ് രാവിലെ 5:45 ഭാഗവതം ക്ലാസ് ഉണ്ട്. കയറാൻ സാധിക്കും. വൈകിട്ട് കയറാം, അത് ചെയ്യാം. ഉച്ചയ്ക്കും കയറാം, അതൊക്കെ ചെയ്യാം. പക്ഷെ രാവിലത്തെ ക്ലാസ് വളരെ പ്രാധാന്യപ്പെട്ടതാണ് നമുക്ക്. ഇപ്പൊ നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞൊരു പോയിന്റ് എന്താണ്? രാവിലെ നമ്മള് മംഗളാരതി അറ്റൻഡ് ചെയ്യണം, ഭാഗവത പാരായണം ചെയ്യണം, കീർത്തനം മുതലായ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണമെന്നാണ് നമ്മുടെ നിർദ്ദേശം. കാരണം നമുക്ക് ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ അല്ലെങ്കിൽ ആടിക്കൊണ്ടിരിക്കും. നമ്മൾ സത്വഗുണത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? പിന്നെ നമുക്ക് ആ രീതിയിലുള്ള മാറ്റങ്ങൾ കുറവാ വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം? രാവിലത്തെ ക്ലാസ്സുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യാനായിട്ട്. വൈകിട്ടും അറ്റൻഡ് ചെയ്യാം, ഉച്ചയ്ക്കും അറ്റൻഡ് ചെയ്യാം, അത് പ്രോബ്ലം അല്ല. പക്ഷെ രാവിലത്തെ ഒരു സമയം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പരമാവധി ആ ശ്രവണം രാവിലെ ആക്കാനായിട്ട്. നമുക്കിപ്പോ മുഴുവനും 100% അറ്റൻഷൻ കൊടുത്തിരിക്കാൻ സാധിക്കണില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഈ ആചാര്യന്മാരുടെ വചനങ്ങൾ രാവിലെ കേൾക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കിപ്പോ അതിനുള്ള അവസരങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ അത് ഉപയോഗിക്കാം. മംഗളാരതി അറ്റൻഡ് ചെയ്യാം, രാവിലത്തെ ഭാഗവതം ക്ലാസ് കേൾക്കാൻ ശ്രമിക്കുക, പിന്നെ അതുപോലെ തന്നെ നാമജപം. ഈ 3 കാര്യങ്ങള് സമയത്തിനനുസരിച്ച് എല്ലാവരും കയറാനായിട്ട് ശ്രമിക്കുക. കാരണം ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളില് രൂപഗോസ്വാമി പറയുന്നത് അതാണ്. നമ്മൾ എന്ത് ചെയ്യണം? 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായ മംഗളാരതിയിൽ പങ്കെടുത്ത് ഭാഗവത പാരായണം, കീർത്തനം മുതലായ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണം. ഉത്സാഹം, ക്ഷമ, വിശ്വാസം ഇവ ഉണ്ടാവുക. അഭക്ത സംഘം ഒഴിവാക്കുക. നമ്മൾ പിന്നെന്താ ചെയ്യേണ്ടത്?
അഭക്ത സംഘം ഉത്സാഹിയാവുക, വിശ്വാസമുള്ളവനാവുക, ക്ഷമയുള്ളവനാവുക. അഭക്ത സംഘം ഒഴിവാക്കുക, യമനിയമങ്ങൾ അനുസരിക്കുക, ഭക്ത സംസർഗങ്ങൾ കഴിയുക. ഇപ്രകാരം അഭക്ത സംഘം ഒഴിവാക്കുക, യമനിയമങ്ങൾ അനുസരിക്കുക. ശ്രീല രൂപഗോസ്വാമിയുടെ ഈ നിർദ്ദേശം അനുസരിച്ചാൽ ഭക്തി സേവനത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ ശ്രീല രൂപഗോസ്വാമിയുടെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കും. ഇത് ഉപദേശങ്ങളാണ്, രൂപഗോസ്വാമിയുടെ ഉപദേശങ്ങളാണിത്. അത് നമ്മൾ അനുസരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഉപദേശങ്ങളാവുമ്പോൾ നമുക്കൊരു ചെറിയൊരു അലർജിയാണ് ഉപദേശങ്ങളോട്. പക്ഷെ ചില ഉപദേശങ്ങൾ നമ്മൾ കേൾക്കേണ്ടതാണ്. കാമ്യകർമ്മം, അടുത്ത എന്താ പറയുന്നത്? കാമ്യകർമ്മം ചെയ്ത്, കാമ്യകർമ്മം ദാർശനിക ജ്ഞാന സമ്പാദനം, ഭൗതിക സമ്പാദനം. ഒരു മിനിറ്റ്, ഇനി ഇത് എത്രയുണ്ട്? എന്തായാലും തീരില്ലല്ലോ ഇത്. നമുക്ക് നാളേക്ക് ആൻസറും പറയാൻ പറ്റത്തില്ല. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. നമുക്ക് ഹരേ കൃഷ്ണ പകുതി നാളേക്ക് എടുക്കാം. നമുക്ക് ഇതിന്റെ തീരില്ല എന്തായാലും അത്. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലെ ഗ്രൂപ്പില്? ഭക്തിയിൽ മുന്നേറാൻ വേണ്ട 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്സാഹം, വിശ്വാസം, ക്ഷമ, ഭക്തിയുടെ സേവനം, എന്നിവ കൊണ്ട് പ്രവർത്തനം, വിശ്വാസം, സംസർഗം ഉപേക്ഷിക്കുക, ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചെയ്യുക, ക്ഷമ, അഭക്തരുമായി കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക, പൂർവ. അപ്പൊ എന്തൊക്കെയാണ്? ഉത്സാഹം, നിശ്ചയ, ധൈര്യ. ഉത്സാഹം, വിശ്വാസം, ക്ഷമ. പിന്നെ അടുത്തല് തത് കർമ്മ പ്രവർത്തന എന്ന് വെച്ചാല് ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചെയ്യാം, അഭക്തന്മാരുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക, പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങളാണ് എന്ത്? ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. ഒന്ന്, ഉത്സാഹം വേണം, വിശ്വാസം വേണം, ക്ഷമ വേണം, പിന്നെ ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായിട്ടുള്ള രീതിയിൽ പ്രവർത്തികൾ ചെയ്യാം, അഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക, പിന്നെ വേറെ എന്താ പറഞ്ഞ പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. മനസ്സിലായോ? രൂപഗോസ്വാമി ഭക്തിയുടെ സേവനത്തെ പറ്റി ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞത് എന്താണ്? ഭക്തി സേവനം ഫലോദ്ദേശമില്ലാത്തതും പരമപുരുഷോത്തമനായ ശ്രീകൃഷ്ണനിലുള്ള അകളങ്കമായ ഉത്തമ ഭക്തി എന്നത് ഭഗവാന് പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുത സേവനമാണ്. അതായത് ശ്ലോകം പറയുന്നുണ്ട് 1:11. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനോ ശീലനം ഭക്തിരുത്തമ. അതായത് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? ഭഗവാൻ അനുകൂലമായിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയായിരിക്കും നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ടത്. എങ്ങനെയാണ്? ഭഗവാൻ അനുകൂലമായിട്ട് ചെയ്യാൻ നോക്കുക. ചെയ്യുന്നതെല്ലാം ഭഗവാൻ അനുകൂലമായിട്ട് ചെയ്യാൻ നോക്കുക. അങ്ങനെയായിരിക്കും ഭക്തിയിൽ ഉത്തമനാവാനായിട്ട് സാധിക്കുക. അതായത് നമുക്ക് നമ്മുടെ സ്വാർത്ഥമായ ആഗ്രഹങ്ങളോ ഒന്നും ഇല്ലാതെ എല്ലാതും ആർക്ക് സമർപ്പിച്ച് ചെയ്യണു? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം. അതാണ് രണ്ടാമത്തെ പറയുന്നത്. നവവിധ ഭക്തി ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ലാന്ന് വിചാരിക്കുന്നു. ലെവൽ 2 തന്നെ 2 സെക്ഷനിലും ക്വസ്റ്റ്യൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ. നമുക്കറിയാവുന്ന ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഭഗവത്ഗീത 4:34 ശ്രവണത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ച് സത്യം പഠിക്കാൻ ശ്രമിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം അന്വേഷിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾക്ക് അറിവ് നൽകാൻ സാധിക്കും അല്ലെ. അപ്പൊ ആ വിജ്ഞാനം നേടേണ്ട ആദ്യ പടി ശ്രവണം. അത് നമുക്ക് ആധികാരികമായിട്ടുള്ള ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ അത് നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. അങ്ങനെ ആ ഗുരുവിനെ സമീപിച്ച് ആ സത്യം സത്യം മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ആ ഗുരു എന്ന് പറയുന്നത് പരമസത്യത്തെ അറിഞ്ഞ വ്യക്തിയായിരിക്കും. വിനയത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഗുരുവിൽ നിന്ന് ഈ ഒരു ജ്ഞാനം നേടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമുക്ക് ആ സാക്ഷാത്കാരം നേടിയ ഗുരു നമുക്ക് ആ ജ്ഞാനം പറഞ്ഞു തരാനായിട്ടുള്ള യോഗ്യതയുള്ളവനാണ്, അല്ലെ കഴിവുള്ളവനാണെന്നാണ് 34ാമത്തെ ശ്ലോകത്തിൽ ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നത് അല്ലെ. ശ്രവണത്തെ പറ്റി പറഞ്ഞു. ഭക്തിയോഗം പൂർണ്ണതയിൽ എത്തണമെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണം? ജീവിതത്തിന്റെ എല്ലാ തുറവുള്ളവൻ നടത്തുന്ന ഭക്തി സേവന ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണമായിരിക്കണം.
അതെ, എങ്ങനെയായിരിക്കണം? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ജീവിതത്തിന്റെ എല്ലാ തുറകളിലും നടത്തുന്ന ഭക്തിത സേവനം ചെയ്യുന്നത് ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം എന്നാണ് അതിൽ പറയുന്നത് അല്ലെ. പിന്നെ അടുത്തത് ഉത്സാഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തോടുകൂടി ബുദ്ധിപൂർവം നടത്തുന്ന പ്രയത്നത്തെ ഉത്സാഹം എന്ന് പറയുന്നു. ഉത്സാഹം എന്ന് വെച്ചാൽ കൃഷ്ണാവബോധത്തോടെ നമ്മൾ ബുദ്ധിപൂർവ്വം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. നമുക്ക് ആദ്യം ഉണ്ടാവേണ്ടതാണ് ഉത്സാഹമാണ് ഉണ്ടാവേണ്ടത്. അത് ചെയ്യാനുള്ള ആ ഉത്സാഹം നമ്മളിൽ ഉണ്ടാവണം. അതാണ് നമ്മള് പ്രയത്നം. ആ പ്രയത്നത്തെ നമുക്ക് ഉത്സാഹം എന്ന് പറയാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിൽ ക്ഷമയുടെ പ്രാധാന്യം എന്താണ്? പ്രവർത്തനങ്ങൾ ക്ഷമയോടെ നിർവഹിക്കുന്നു. കൃഷ്ണാവബോധത്തിൽ ഒരാൾ അക്ഷമനാകരുത്. ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിനും കൃഷ്ണനിലും സമർപ്പണ ബുദ്ധിയോടുകൂടി അവ ചെയ്തു തീർക്കണം. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ വിജയകരമാക്കുന്നതിന് ക്ഷമയും ആത്മവിശ്വാസവും വേണം. അതായത് ഇപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോ നമ്മൾ പറയും, നാമം ജപിക്കുമ്പോ നമ്മൾ പറഞ്ഞല്ലേ, സമാധാനം വേണമെങ്കിൽ 4 മാലം ജപിച്ചാൽ നമുക്ക് സമാധാനം കിട്ടും എന്ന് പറഞ്ഞു, നമുക്ക് സന്തോഷം കിട്ടും എന്നൊക്കെ നമ്മൾ നാമജപത്തിന്റെ ഗുണങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മള് പരീക്ഷിക്കും. ഇപ്പൊ ഞാൻ പരീക്ഷിക്കുകയാണ് നാമം ജപിക്കുമ്പോ കിട്ടുന്നുണ്ടോന്ന്. അപ്പൊ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോ എനിക്കത് കിട്ടണില്ലെങ്കിൽ ഞാനത് നിർത്തിക്കഴിഞ്ഞാൽ എന്താണ്? ക്ഷമയില്ല നമുക്ക്. നമ്മൾ അതെന്ത് ചെയ്യണം? ക്ഷമയോടെ കാത്തിരിക്കണം. നമ്മൾ ഒരു ദിവസം ജപിച്ചോണ്ട് നമുക്കത് വരില്ല അല്ലെ. അത് കൃഷ്ണാവബോധം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളെ ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുക. അപ്പോഴാണ് നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? അവിടെ ക്ഷമ ഉണ്ടാവണം നമുക്ക്. അവശ്യം രക്ഷിബേ കൃഷ്ണ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കൃഷ്ണൻ തീർച്ചയായും എന്നെ രക്ഷിക്കും. വിജയകരമായി നിർവഹിക്കുന്നതിന് സഹായിക്കും. വിശ്വാസം. അതെ, ഏതൊരു സാഹചര്യത്തിലും ഭഗവാൻ നിശ്ചയമായിട്ട് നമ്മളെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാവും. അതാണ് അവശ്യം രക്ഷിബേ കൃഷ്ണ എന്ന് പറയുന്നത്. തത്തത് കർമ്മ പ്രവർത്തന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭക്തിയുടെ പ്രവർത്തന അനുകൂലമായി പ്രവർത്തിക്കണം. ജപമാലയിൽ 16 മാല ജപിക്കണം. നിയമങ്ങൾ പാലിക്കണം. അതായത് എന്താ പറയുന്നത്? ഭക്തിക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കണം. ഭക്തിക്ക് അനുകൂലമായ രീതിയിൽ എന്ന് പറയുമ്പോൾ യമനിയമങ്ങൾ പാലിക്കണം, 16 റൗണ്ട് നാമം ജപിക്കണം അല്ലെ. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധയോടെ ഉത്സാഹത്തോടെ നമ്മൾ അനുസരിക്കുക. അതിനെയാണ് നമ്മള് ഇത് വേണ്ടായോ മാതാജി? ആലസ്യം വെച്ച് അത് വേണ്ടായോ? 37ാമത്തെ പേജ് പറയുന്നുണ്ട്, ആരും ആലസ്യം വെച്ച് പുലർത്തരുത്, തത്തത് കർമ്മ പ്രവർത്തന അവിടെയും പറയുന്നുണ്ട്. അപ്പൊ അത് ആ പോയിന്റ് ഉദ്ദേശിക്കുന്നില്ലേ? ഇല്ല, അത് വേണ്ട. ആലസ്യം വെച്ച് പുലർത്തുന്നില്ല. തത്തത് കർമ്മ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് പറയുന്നില്ലേ, അവിഹിതമായ ലൈംഗിക മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവന, യമനിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കി പറഞ്ഞാൽ മതി അല്ലേ? അത് എക്സ്പ്ലെയിൻ ചെയ്ത് ആദ്യം നമ്മൾ എഴുതി വെച്ചോ. കാരണം യമനിയമങ്ങൾ എന്താണെന്ന് നമുക്ക് പഠിക്കാൻ വേണ്ടി നമ്മൾ എഴുതിക്കോളൂ. അപ്പൊ ഇത്രേ ഉള്ളൂ. ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് തത്വ കർമ്മ പ്രവർത്തന എന്ന് പറയുന്നത്. അതിലെന്ത് വരും? നിയമങ്ങളും വരും, 16 റൗണ്ട് ജപവും വരും. അപ്പൊ നമ്മള് അങ്ങനെ എഴുതിയാൽ മതി. എന്താണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക അല്ലെ മാതാജി? ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, യമനിയമങ്ങൾ ശ്രദ്ധയോടും ഉത്സാഹത്തോടും കൂടി ഒരു ഭക്തൻ അനുസരിക്കുക. ഇതിനെയാണ് നമ്മൾ എന്ത് പറയണത്? തത്വ കർമ്മ പ്രവർത്തന എന്ന് പറയുന്നത്. തത്വ കർമ്മ പ്രവർത്തിച്ച ഭക്തിക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തികൾ ചെയ്യുന്നത്. അതിലേത് വരും? യമനിയങ്ങളും വരും, അതുപോലെ തന്നെ 16 റൗണ്ട് നാമജപവും വരും. അത്രയല്ലോ ക്വസ്റ്റ്യൻ. അത്രേ ഉള്ളൂ ഇതിൽ ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ നമ്മളെ കഴിഞ്ഞല്ലോ ക്വസ്റ്റ്യൻസ്. ഹരേ കൃഷ്ണ. എന്താ മാതാജി? വൈദിഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? വൈദ്യസാധന ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ കൊറേ പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊന്ന് ആലോചിച്ചു. ആരുടെയെങ്കിലും പ്രേരണ കൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന വൈദ്യസാധന ഭക്തി നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? നമ്മളതാണ് ചെയ്യുന്നത് ഇപ്പൊ ശരിക്കും. നമ്മളതിലേക്ക് അല്ലാതെ നമുക്ക് സ്വന്തം നമ്മള് ആയി വരുന്നുള്ളല്ലോ.